നീതിയുടെ ശബ്ദം, ദ വോയിസ് ഓഫ് ജസ്റ്റിസ്. കുറ്റകൃത്യശാസ്ത്രത്തിന്റെ നേർ വിചാരണയിലേക്ക് സ്വാഗതം. ഇന്ന് December 22, 2018 മഹാരാഷ്ട്ര സംസ്ഥാനത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ ജനമൈത്രിയാക്കാൻ ആ വിഷയം ഉൾപ്പെടുത്തി ഒരു പുസ്തകം എഴുതി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രസാധകൻ എന്നെ സമീപിച്ചു. ഞാനത് സന്തോഷപൂർവ്വം ചെയ്തു കൊടുത്തു. ആ പുസ്തകത്തിന്റെ മാനസ്ക്രിപ്റ്റ് ആണിത്. ഈ പുസ്തകത്തിന്റെ മാനസ്ക്രിപ്റ്റിന്റെ മലയാള പരിഭാഷ മഹാരാഷ്ട്രയിൽ അവർ മറാത്തി ഭാഷയിൽ പരിഭാഷ നടത്തി ജനവിധി പോലീസിനെ രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നത് പോലെ കേരളത്തിലെ പോലീസിനെ ഉപയോഗിക്കാനായി DGP ഞാൻ ഈ മാനസ്ക്രിപ്റ്റിന്റെ ഒരു കോപ്പി നേരിട്ട് കൊടുക്കുകയുണ്ടായി. ജനവിധി പോലീസിനെ വാർത്തെടുക്കാൻ പ്രത്യേക പരിശീലന പരിപാടി നടത്തുന്ന നമ്മുടെ പോലീസിന് ഞാൻ എഴുതിയ പുസ്തകം പ്രയോജനപ്പെടുമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്നതിലുപരി അത് നടപ്പിലാകും എന്ന് കരുതുന്നു. എന്താണ് DGP ആ പുസ്തകം കിട്ടിയ ശേഷം ആ മാനസ്ക്രിപ്റ്റ് ഞാൻ കൊടുത്തതിനു ശേഷം ചെയ്തു എന്ന കാര്യം എനിക്ക് ഇപ്പോഴും അറിയില്ല. ആ പുസ്തകത്തിൽ IQ അഥവാ ഇന്റലിജൻസ് കോഷ്യന്റ് എന്നതിനോടൊപ്പം നല്ല E-IQ ഉള്ളവർ ആയിരിക്കണം ജനമൈത്രി പോലീസിൽ ആവശ്യമെന്ന് ഞാൻ ഊന്നി പറയുന്നുണ്ട്. സാധാ പോലീസുകാരിൽ നല്ല IQ ഉള്ള വിദ്യാസമ്പന്നർ ഉണ്ട്. SI മുതൽ മുകളിലേക്കുള്ള മധ്യശ്രേണി പോലീസ് ഉദ്യോഗസ്ഥരിലും നല്ല IQ ഉള്ളവരെ കാണുന്നുണ്ട്. IPSകാരിലും എനിക്കത് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഉയർന്ന IQ ഉള്ളവരിൽ നമുക്ക് ഉയർന്ന E-IQ അഥവാ ഇമോഷണൽ ക്വോഷ്യന്റ് എന്ന് പറയുന്ന ആ E-IQ ഉണ്ടോ എനിക്ക് സംശയമുണ്ട്. ഈ അവസരത്തിൽ ഞാനൊരു സംഭവം ഓർത്തുപോവുകയാണ്. അമേരിക്കയുടെ ഇപ്പോഴും അറിയപ്പെടുന്ന ആ പേരെടുത്ത ഒരു പ്രസിഡന്റ് ആയിരുന്നു എബ്രഹാം ലിങ്കൻ. അദ്ദേഹം ഒരു ചെരുപ്പ് കുത്തിയുടെ മകനായിരുന്നു. അദ്ദേഹം പ്രസിഡന്റായ ശേഷം സെനറ്റിൽ നടത്തിയ ആദ്യ പ്രസംഗത്തിനായി എഴുന്നേറ്റ് നിന്നപ്പോൾ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു സെനറ്റ് അംഗം പറഞ്ഞു, പ്രസംഗിക്കുമ്പോൾ വലിയ ഔചിത്യമൊന്നും വേണ്ട, ഓർമ്മിക്കുക താങ്കളുടെ അച്ഛൻ ഒരു ചെരുപ്പ് കുത്തിയായിരുന്നു എന്ന്. മഹാനായ എബ്രഹാം ലിങ്കൻ പ്രസിഡന്റ് അതിൽ ആ പറഞ്ഞതിൽ വികാരപരിതനായില്ല. അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ വളരെ സൗമ്യമായി പറഞ്ഞു, എന്റെ ഓർമ്മയിൽ എന്റെ അച്ഛൻ തുന്നി ഇരുന്നത് ഏറ്റവും നല്ല ചെരുപ്പുകളായിരുന്നു. എന്റെ അച്ഛൻ തുന്നിയ ചെരുപ്പുകൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചവർ ഒരിക്കൽ പോലും ചെരുപ്പ് വാങ്ങാൻ മറ്റൊരിടത്തും പോവുകയില്ലായിരുന്നു. അത്രയും നല്ല രീതിയിൽ ഉത്തരവാദിത്വത്തോടെ പ്രതിബദ്ധതയോടെ എനിക്കൊരു പ്രസിഡന്റായി ജോലി ചെയ്യുവാൻ എന്റെ കർത്തവ്യം നിറവേറ്റുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്തൊരു വൈകാരിക പക്വതയാണ് നമ്മൾ അദ്ദേഹത്തിൽ കണ്ടത്. അങ്ങനെ
വരിക അധിക പക്വത പുതിയ സേവനം ചെയ്യാൻ അനിവാര്യമാണ്. ആ വൈകാരിക മക്കളുടെ പുതിയ സേവനം ചെയ്യാൻ എത്ര സാധാ പോലീസുകാർക്ക് എത്ര മധ്യശ്രേണി പോലീസ് ഉദ്യോഗസ്ഥർക്ക് എത്ര ഐ പി എസുകാർ കഴിയും. ഇവിടെയാണ് ഈ ഐ ക്യു അഥവാ ഇമോഷണൽ ഐ ക്യുവിന്റെ പ്രാധാന്യം. അതാണ് മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി ഞാൻ തയ്യാറാക്കിയ ഈ മാനസ്ക്രിപ്റ്റിലും പറയുന്നത്. തൂപ്പുകാരന്റെ മകൻ പോലീസ് യൂണിഫോം ധരിച്ചാൽ വൃത്തിയായ രീതിയിൽ പോലീസ് മാലിന്യം തൂക്കാൻ അയാൾക്ക് കഴിയണം. പാൽവിരിക്കുന്നവന്റെ മകൻ പോലീസായാൽ മായം ചേർക്കാതെ പാൽ വിൽക്കാൻ അയാൾക്ക് കഴിയണം. കള്ള തെളിവുകളും കള്ള സാക്ഷികളും വേണ്ട എന്ന് നിർണ്ണയിക്കണം. കൊത്തന്റെ മകൻ പോലീസ് കുപ്പായമണിയാൽ ജോലിയിൽ കളവ് കാണിക്കരുത്. കള്ളപ്പണി ഒരു കൊത്തനും നല്ലതല്ല. ഏത് ജാതിയിൽ ജനിച്ചവനായാലും ഏത് സാമ്പത്തിക സ്ഥിതിയിൽ പഠിച്ചവനായാലും ഏത് സൗകര്യത്തിൽ കഴിഞ്ഞവനായാലും പോലീസ് യൂണിഫോം അണിഞ്ഞാൽ സമചിത്തതയോടെ കാര്യങ്ങളെ വ്യക്തികളെ കാണാൻ അയാൾക്ക് കഴിയണം. അത്തരക്കാർക്ക് ജനമൈത്രി പോലീസ് ആവാൻ സാധിക്കൂ എന്നറിയുക. ഈ ഐക്യു ആണ് ഐക്യുവിലേക്ക് കൂടുതൽ പ്രാധാന്യമുള്ളതെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും ഒരു കാര്യം വ്യക്തമാകട്ടെ, ഈ ഐക്യു വലിയ തോതിൽ ഉള്ളവർക്ക് ജനമൈത്രി പോലീസ് ആവാൻ യോഗ്യതയുള്ളൂ എന്ന് തിരിച്ചറിയുക. നന്മകൾ നേരുന്നു, നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.